ഉടേ ജിന്നെ കൂടിയത് നമുക്ക് പിന്നെ പറയാം, നമുക്ക് ഒരു നമുക്ക് അടുത്തൊരു ചാപ്റ്ററിൽ പറയാം. ജിന്ന് കൂടിയാൽ ജിന്ന് ചീടിയ ജിന്നമ്മുണ്ട് ജിന്നുപ്പുണ്ട് ഒക്കെ ഉണ്ടല്ലോ, അത് വലിയ വിഷയമാണ്, നമുക്ക് പറയാം. വാത്തിലാക്കണോ വാത്തിലാക്കണോ? ഞാൻ അപ്പം പറഞ്ഞുതരാം, കുറച്ച് തരാം, രണ്ടാഴ്ച കൂടി കാക്ക്. അല്ല മോനെ, സ്വാലിഹ്യങ്ങളായ ജിന്നുകൾ സ്വാലിഹ്യങ്ങളെ സഹായിക്കാൻ വേണ്ടി കൂടും, അപ്പോൾ ഒഴിവാക്കൊന്നും വേണ്ട. ചീത്തയാളുകളെ സഹായിക്കൂലെ? 100%. ജിന്ന് എന്ന് പറഞ്ഞാൽ എന്താ? ഇജ് എന്തൊക്കെ ആകുമോ അതൊക്കെ ജിന്നുവോ? കുന്നാത്തുറായി കക്കിതാ. മോശപ്പെട്ടവർ മോശപ്പെട്ടവർ സഹായിക്കും, നല്ലവർ നല്ലവർ സഹായിക്കും. ഈ ചീത്ത അറുവാഹികൾ എന്ന സ്ഥാനത്ത് പിശാചാണ് വരിക, പിശാചാണ്. അത് റൂഹാനിയുടെ ചർച്ച പറയാം. ഉസ്താദ് മോട്ടിവേഷൻ ക്ലാസ്സിനെ കുറിച്ച് പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ അതൊരു പൈശാചിൻ്റെ സ്വാധീനമുള്ളതാണെന്ന് ഉസ്താദ് പറഞ്ഞിട്ട് ഒന്ന് വിശദീകരിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കാരണം കുറേ ആളുകൾ വിഷയമാക്കി പറയുകയാണ് മാഷെ, നല്ല വലിയ വിഷയമാണ്. മോട്ടിവേഷൻ എവിടുന്ന് വന്നു, എന്താണ് അതിൻ്റെ കാലഘട്ടം, ചരിത്രം, ഇതൊക്കെ വളരെ ചിന്തിക്കണം. അത് അടിസ്ഥാനപരമായി യൂറോപ്യൻ്റെ സാധനമാണ്. യൂറോപ്യൻ സാധനത്തെ ഈ പിശാജ് മുഴുവനും കൊണ്ടിടക്കുന്നത് യൂറോപ്യന്മാരാണ്. നമ്മൾ വിചാരിക്കുക അവരത്തെ ഒരു കുഴപ്പമില്ല എന്നാ, എല്ലാവരും തള്ളു. പിശാചിനെ പരമാവധി അകറ്റിയത് മുമിനീങ്ങളാ, പിശാചിനെ ഉപാസിച്ചത് എന്താണെങ്കിലും. ഒന്നാം ലോക മഹായുദ്ധം പിശാചുക്കൾ ഉണ്ടാക്കിയതാ, രണ്ടാം ലോക മഹായുദ്ധം പിശാചുക്കൾ ഉണ്ടാക്കിയതാ, കോമൺ എഡ്യൂക്കേഷൻ ഇങ്ങനെ വളർത്തിയത് പിശാചുക്കളാണ്. ഞങ്ങളോട് ഒരു ക്ലാസ് പറഞ്ഞിട്ടുണ്ട്, പലവട്ടം പറഞ്ഞിട്ടുണ്ട്, ഇന്നില്ലോ ഏഷ്യ ആഫ്രിക്ക എന്ന വൻകരകളില്ല, ഇന്ന് ലോകത്ത് ഒറ്റ ഒരു വൻകരയാണ് എന്ത്? യൂറോപ്പ്. ലോകത്ത് അഷബക്കത്തുൽ ആലമിയത്തിൽ യൂറോപ്പിയ, ലോകത്ത് ഒരു വൻകരയുള്ളൂ യൂറോപ്പ്. നമ്മളൊക്കെ യൂറോപ്യന്മാരാണല്ലോ, നമ്മളൊക്കെ യൂറോപ്യന്മാരാണ്. ആരോ യൂറോപ്യൻ അല്ലാത്ത ഒരാൾ? ഒക്കെ യൂറോപ്യനാണ്. യൂറോപ്പിൻ്റെ ചിന്താഗതി, യൂറോപ്പിൻ്റെ ചിന്താഗതി ഭൗതിക ലോകത്ത് നേടണം. മദീനയിലെ ചിന്താഗതി അങ്ങനെയല്ല. കുൽമതാഉദ്ദുനിയ ഖലീൽ വൽ ആഖിറത്തു ഖൈറുൽ ലിമനിത്തഖ. ഖുർആൻ നേരെതിരാണ് യൂറോപ്പ്, യൂറോപ്പിന് നേരെതിരാണ് ഖുർആൻ. ഇവിടെ പരമാവധി നേടുക, അതാണ് യൂറോപ്പ്. ഇവിടെ പരമാവധി നേടിയിട്ടില്ലെങ്കിലും അവിടെ പരമാവധി നേടുക, ഇതാണ് എന്ത്? ഇസ്ലാം. കുൽ മതാഉദ്ദുനിയ ഖലീൽ, ഇവിടുത്തെ മതാഉക്ക ഖലീലാണ്. വൽ ആഖിറത്തു ഖൈറുൻ ലിമനിത്തഖ, മുത്തഖികൾക്ക് നല്ലത് എവിടെയാണ്? പരലോകമാണ്, ഇതാണ് ഖുർആൻ. ഇതിന് നേരെതിരാണ് യൂറോപ്പ്. അപ്പോൾ മോട്ടിവേഷൻ ക്ലാസ്സുകളെ വ്യക്തമായി പഠിക്കേണ്ടതുണ്ട്. അത് നിങ്ങൾ ക്ഷമയോടുകൂടെ ഇരിക്കും വേണം. ചുരുക്കത്തിൽ ക്ലാസ് വന്ന് തന്നെ കേൾക്കണം, ദൂരെ നിന്ന് കേൾക്കരുത്. അപ്പോൾ നമുക്ക് പലതും വെട്ടേണ്ടി വരും പുറത്തേക്ക്. മൂത്തയടുത്ത് 9-ാം തീയതി അസ്മാഉൽ ഹുസ്നൻ്റെ മജ്‌ലിസാണ്. അപ്പോൾ അതിലെല്ലാവരും പങ്കെടുക്കും വേണം. ഈ ശൈത്താനിയത്തിനൊക്കെ ഒരു പരിഹാരമാണ് അസ്മാഉൽ ഹുസ്ന. അതെല്ലാവരും കൂടി നിന്ന് ചെല്ലിയതിന് പരിഹാരം ഉണ്ടാവും. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. ഉസ്താദ്, സാധാരണ രീതിയിൽ മനുഷ്യനും ജിന്നും തമ്മിൽ കമ്മ്യൂണിക്കേഷൻ സാധ്യമല്ലല്ലോ. പക്ഷെ ഉസ്താദ് ഇവിടെ ഒരുപാട് ഉദാഹരണങ്ങൾ അങ്ങനെ സംഭവിക്കുന്നത് പറഞ്ഞു, അതെങ്ങനെയാണ് അവിടെ സംഭവിക്കുന്നത്? അത് മോനെ, അത് സംഭവിക്കും. അതായത് ഇതിൻ്റെ ആഴത്തിലേക്ക് പോയി കഴിഞ്ഞാൽ രണ്ടിനും കമ്മ്യൂണിക്കേഷൻ സംഭവിക്കും. ഉദാഹരണം, ഒരാൾ മുഖറബായി മുഖറബായി വലിയൊരാളായി കഴിഞ്ഞാൽ അയാൾക്ക് ആവശ്യമുള്ള ഇലാമാത്തുകൾ എന്ത് വഴി കിട്ടും? ജിന്നുകൾ വഴിയും മലക്കുകൾ വഴിയൊക്കെ കിട്ടാം. ജിന്ന് വഴിയെ ഡെഫിനറ്റ്ലി കിട്ടും. പക്ഷെ ആ ജിന്ന് അത്രയും സത്യസന്ധവും നന്മയും സമൂഹ നന്മയും വ്യക്തി നന്മയും മാത്രമേ ഇയാൾക്ക് കൈമാറുള്ളൂ. അതിന് വേറൊന്നും ആ ജിന്നിൻ്റെ കയ്യിലുണ്ടാവില്ല. ജിന്നുകൾ സഹായിക്കും, ഇലഹാമാത്തുകൾ കൊടുക്കും, ചിലപ്പോൾ സ്വപ്നം കൊടുക്കും. ഈ സ്വപ്നം വേറെ നമ്മൾ പഠിക്കേണ്ട വിഷയമാണ്. സ്വപ്നത്തിൽ ആര് കയറും? ജിന്ന് കയറും, ശൈത്താൻ കയറും, ജിന്ന് കയറും. നാളെ നടക്കേണ്ട കാര്യം എന്നും നിനക്ക് അറിയിച്ചു തരും. നീ നേരെ തിരിച്ചുണ്ടാവും, നേരെ തിരിച്ച്. ഉദാഹരണം പറയാം, അഡോൾഫ് ഹിറ്റ്ലർ എന്തെങ്കിലും ഒരു ഓപ്പറേഷൻ ചെയ്യുന്നതിൻ്റെ തലേന്ന് രാത്രി ഹിറ്റ്ലറുടെ ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. ഹിറ്റ്ലർ ആത്മകഥയിലുണ്ട്, ഹിറ്റ്ലർ നഗ്നനായി വരിഞ്ഞ് ചെങ്ങല കൊണ്ട് കെട്ടിയിട്ട് നിലവറയിൽ കിടക്കും. നേരം വെളുക്കുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ടവർ അഴിച്ചുകൊണ്ട്, അതായത് നഗ്നനായി ഒരു നൂലില്ലാതെ ഇറങ്ങിക്കിടക്കും. എവിടെ? നിലവറ ഇറങ്ങിക്കിടക്കും. അതിൻ്റെ ശേഷമാണ് എല്ലാ ഓപ്പറേഷനും. ഈ ഓപ്പറേഷനൊക്കെ സക്സസ് ആയിരിക്കും. ആരെ സഹായം ഉണ്ടാവും? ഷെയ്ത്താൻ. ഇന്ന് നമ്മൾ കാണുന്ന പല നോവലുകളും ഷെയ്ത്താൻ നോവലിസ്റ്റിന് പറഞ്ഞു കൊടുക്കുകയാണ്. ഡാവിഞ്ചി കോഡ് ഡാൻ ബ്രൗൺ എഴുതിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ പിശാചിന് സ്വാധീനം ഉണ്ടാവും, 100% സ്വാധീനം ഉണ്ടാവും. അത് അയാൾ എഴുതിയതല്ല, അയാൾക്ക് പറഞ്ഞു കൊടുക്കണമാണ്. അപ്പം രണ്ട് തലത്തിലും അതിൻ്റെ ആഴത്തിലേക്ക് പോയാൽ, പിശാചിൻ്റെ ഉപാസനയിൽ ആഴത്തിൻ്റെ ആഴത്തിൻ്റെ ആഴത്തിലേക്ക് പോയാൽ ഈ പിശാചിൻ്റെ ദുർബോധനം ഈ വ്യക്തിക്ക് കൊടുക്കും. ചിലപ്പോൾ സ്വപ്നത്തിൽ കൊടുക്കാം, ചിലപ്പോൾ നേരിട്ട് ഇങ്ങനെ രാത്രി കിടക്കുമ്പോഴോ അല്ലെങ്കിൽ ഇരുത്തത്തിലോ കൊടുക്കാം. ഇനി ഈ വ്യക്തി തിരിച്ചുണ്ടാവും. ഈ വ്യക്തി നല്ല ഒരു മുമ്മിനായ മുത്തക്കയാണെങ്കിൽ ആവശ്യമായ കാര്യങ്ങളെല്ലാം ആര് കൊടുക്കാം? അജിന് കൊടുക്കാം.
അല്ലാതെ ഇങ്ങോട്ട് ജിന്നും കൊടുക്കാം. ബാഫൊക്കെ തങ്ങൾ സി എച്ച് മുടി പായടാതെയാണ് ഇരിക്കുക. ആലുവായ ബോക്കറും ശരിയാര് സി എച്ചിനെ സ്പീക്കറാക്കാനോ മറ്റോ ബാഫൊക്കെ തങ്ങൾ ദ്വാർപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോയി ആരടുത്തേക്ക് ആലുവായി പാപ്പാരത്ത് അള്ളാഹു തല അവരെ ദർജയിൽ കൂടെ വല്യമാനാണ്. അവർ വല്യമാനാണ്, വല്യമാനാണ്. സി എമ്മിന്റെ ഒരു ഷെയ്ഖ് ആലുവായിയാണ്. ചാപ്പനങ്ങാടി ബാപ്പ് മുസ്ലിയാരുടെ ഷെയ്ഖും ആലുവായിയാണ്. ആലുവായിന്റെ അടുത്തേക്ക് കൊണ്ടുപോയി സി എച്ചിനെ ആരുണ്ടായി സ്പീക്കറാകാനോ മറ്റോ മന്ത്രിയാകാനോ സ്പീക്കറെ ഓർമ്മയില്ല. ഏതായാലും കൊണ്ടുപോയി താരിഖും ഒക്കെ കിട്ടും. അപ്പൊ കൊണ്ടുപോയപ്പോ കൊണ്ടുപോവുകയാണ്. കുടുംബത്തിനോട് പറഞ്ഞു ചായ ഉണ്ടാക്കിയാക്കി. ആ കുപ്പായണ്ട കൊണ്ടേ രണ്ട് മനുഷ്യന്മാര് വരുന്നുണ്ട്. കുപ്പായടാതെയാണ് സാധാരണ ആരിരിക്കാറുള്ളത്. ആലുവായി പാപ്പ പിന്നെ പരിക്കാരോട് വിളിച്ച് പറയണേ ഒരു കുപ്പായം കൊണ്ടേരി എന്തെങ്കിലും ചായങ്ങാനും ഉണ്ടാക്കി രണ്ട് മനുഷ്യന്മാര് വരുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോ ഇങ്ങനെ ആര് കയറി ബാപ്പക്ക് തങ്ങളും സി എച്ചും ധന്യനി മനുഷ്യന്മാര് ഇന്നാണെങ്കി പറയാ അവലി ബാപ്പാക്ക് മുംബൈയിൽ വിളിച്ചറിഞ്ഞോ ഇന്ന് ഇത് 50 കൊല്ലം മുമ്പാണ്. രണ്ടുപേർക്ക് കിട്ടും. ഒന്നിരിക്കൽ അവര് വരുന്നത് കണ്ണിൽ ഇങ്ങനെ കാണിച്ചു കൊടുക്കും. ചിലപ്പോൾ സ്വാലിഹങ്ങളായ ഖാദിമികൾ ഉണ്ടാവും. അവിടുന്ന് അവർ പുറപ്പെട്ടിട്ടുണ്ട് ഇവിടെ പറഞ്ഞു കൊടുക്കും. അതിനത്രയും വലിയ ആളുകളാണ്. ഇത് നേരെ തിരിച്ചുണ്ടാവും. ബാപ്പ മരിക്കാത്തത് കൊണ്ട് ഒരു ജോത്സ്യന്റെ അടുത്തേക്ക് പോയി. രണ്ടാണ് ബാപ്പ മരിക്കണില്ല, മരിച്ചത് കിട്ടണില്ല. അതിന് ഒരാൾ ഒരു ജോത്സ്യൻ എടുത്തു പോയി, വലിയൊരു നിപുണനായ ജോത്സ്യൻ. അവരാണ് ചെന്ന ഉടനെ തന്നെ പറഞ്ഞു ഇതാ 500 പണം കൊടുത്തോളൂ, പെട്ടെന്ന് പോയിക്കോളൂ, വേഗം പോയിക്കോളൂ, വേഗം പോയിക്കോളൂ, മരിച്ചു. ഇവരെ അങ്ങോട്ട് പറയുന്നതിന് മുമ്പ് അയാൾ എന്ത് ചെയ്തു, അങ്ങോട്ട് പറയാ ഞങ്ങൾ ബാപ്പ മരിക്കാത്തത് കൊണ്ട് വന്നതാണ് എന്ന് ഇവർക്ക് അങ്ങോട്ട് പറയാൻ കഴിഞ്ഞില്ല. അപ്പോഴത്തേന് അയാൾ എന്ത് പറഞ്ഞു, ആ മരിച്ചു മരിച്ചു മരിച്ചു, അവിടെ 500 പണം കൊടുത്തോളൂ, വേഗം പോയിക്കോളൂ. അപ്പൊ ദാരി കൊടുത്തു ശൈത്താനിസലാണ് അങ്ങോട്ട് തായ്ക്കും ഇങ്ങോട്ട് തായ്ക്കും. വളരെ ഈ ഫണ്ണിലേക്കാണ് കയറിയാൽ നമ്മൾ ഞാനും കളിയാ നല്ലോണം നോക്കണം, നല്ലോണം. ഇപ്പൊ ഒരാൾ അവലിയാ പാപ്പ എന്ന് വിചാരിച്ചിരിക്കും 10 കൊല്ലം കഴിഞ്ഞിട്ടാണ് ഇപ്പം കള്ളനാനക്കൊന്നും ചിലവുക. അപ്പൊ ഈ കാലത്തിനിടയിൽ മുഴുവനും പല കാര്യം പറഞ്ഞത് അയാളെ കൊണ്ട് നടന്നിട്ടുണ്ടാവും. ഇയാൾ ആരായിരിക്കും? ശൈത്താൻ കാഴ്ചയായിരിക്കും. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. ഇന്നത്തെ കാലത്ത് പരമാവധി സൂക്ഷിക്കുക. ബാക്കി ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്.